എല്ലാവർക്കും അടുത്ത റെസിപ്പിയുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യുന്നത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വൈകുന്നേരം ചായയുടെ കൂടെ എല്ലാം കഴിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അധികം സാധനങ്ങൾ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചക്കറികൾ ഇതെല്ലാം നമ്മൾക്ക് നല്ലപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കണം. ഈ ഉരുളക്കിഴങ്ങ് മാത്രം ഞാൻ ഇതുപോലൊരു ഗ്രേറ്റർ വെച്ചിട്ട് അതിലിതുപോലെ ഇങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കുകയാണ്. അതിന് കൂടെ തന്നെ ബാക്കിയെല്ലാം ചെറുതായിട്ടൊന്ന് മുറിച്ചും എടുക്കണം. ഇപ്പോൾ ഇവിടെ ഇതെല്ലാം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. ഇനിയിപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾക്ക് ഒരു ബൗളിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉള്ളിയെല്ലാം ഇതുപോലെ ഇങ്ങനെ ചെറിയ പീസായിട്ടാണ് മുറിച്ചേക്കുന്നത്, തീരെ നൈസായിട്ടാണ് മുറിച്ചെടുത്തേക്കുന്നത്. പച്ചമുളകും അതേ ചെറിയ കഷ്ണമായിട്ടാണ് മുറിച്ചെടുത്തേക്കുന്നത്, തീരെ ചെറിയ കഷ്ണമായിട്ടാണ് മുറിച്ച് എടുത്തേക്കുന്നത്. ഇഞ്ചി ഗ്രേറ്ററിൽ വെച്ചിട്ട് അതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇനിയിപ്പോൾ ഒരു ബൗൾ എടുക്കുക, ബൗളിലേക്ക് നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യണം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് വെള്ളത്തിൽ നിന്ന് നല്ലപോലെ വെള്ളം കളഞ്ഞിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ ആ സവാളയും അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. സവാളയും ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും എല്ലാം ഒന്നിച്ച് തന്നെ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് കൈ വെച്ചിട്ട് നമ്മൾക്ക് നല്ലപോലെ ഒന്ന് തിരുമ്മി എടുക്കണം. കൈ വെച്ചിട്ട് ഇത് ഒരു 2-3 മിനിറ്റോളം നല്ലപോലെ ഒന്ന് തിരുമ്മി എല്ലാം ഒന്ന് എല്ലായിടത്തും ശരിക്കൊന്ന് യോജിപ്പിച്ച് എടുക്കണം. അപ്പോൾ തന്നെ സവാളയിൽ നിന്നൊക്കെ നല്ലപോലെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതുപോലെ ഇരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു 1/2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു 1/2 സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഈ 1/4 കപ്പ് എടുത്തിരിക്കുന്ന അരിപ്പൊടി ഒന്നിച്ച് ചേർക്കരുത്, കുറേശ്ശെ ചേർത്തിട്ട് നമ്മൾക്ക് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം ചേർക്കാതെയാണ് ഇപ്പോൾ ഇവിടെ കുഴയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ച് എടുക്കണം എന്ന് പറഞ്ഞത്. പൊടി ഒന്നിച്ച് ഇടരുത്, എന്തോരം പൊടി വേണം എന്ന് നമ്മൾക്ക് കുഴച്ച് വരുമ്പോഴേ അറിയുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് വെച്ചിട്ട് നല്ലപോലെ കുഴച്ച് നമ്മൾക്കിത് ഉരുട്ടിയെടുക്കാൻ പാകത്തിനുള്ള അളവിൽ ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ച് എടുക്കണം. ഇപ്പോൾ ഞാൻ നേരത്തെ എടുത്തിരുന്ന 1/4 കപ്പ് അരിപ്പൊടി ഫുള്ള് എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നു. ഇപ്പോൾ അതുപോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് നല്ലപോലെ ഇതെല്ലാം മസാല ഇതെല്ലാം ശരിക്കൊന്ന് പിടിക്കാനായിട്ട് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വയ്ക്കണം. ഇതുപോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് നമ്മൾക്കിത് നല്ലപോലെ ഒതുക്കി വയ്ക്കുക. അതിന് ശേഷം വേണം ഇത് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാനായിട്ട്. ഒരു 5-10 മിനിറ്റോളം ഇതൊന്ന് അടച്ച് വയ്ക്കുക. അപ്പോൾ ഇതിൽ ഒരു ശകലം പോലും വെള്ളം ചേർക്കാതെയാണ് ഞാനിപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ കുഴച്ചെടുത്തേക്കുന്നത്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതുപോലെ ഇങ്ങനെ ശരിക്കും മസാല ഉപ്പ് എരിവ് എല്ലാം എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ആ മല്ലിയിലയുടെ ടേസ്റ്റെല്ലാം എല്ലായിടത്തും നല്ലപോലെ ആയി വരും. ഇനി അതിന് ശേഷം ഇതിന് നമ്മൾക്ക് കുറച്ച് മാവ് എടുത്തിട്ട് ഇതൊന്ന് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് ബോളായിട്ടാണ്, ബോളിൻ്റെ ഷേപ്പിലാണ് എടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. നടുക്കൊരു ഹോൾ ഇട്ടിട്ട് വടയുടെ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇടയാക്കിയെടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ബോളായിട്ടാണ് എടുത്തേക്കുന്നത്. ഞാൻ എന്തായാലും എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഈസി പലഹാരം എന്ന് പറഞ്ഞു, അതുകൊണ്ടാണിത് ചെറിയ ബോൾസായിട്ട് തന്നെ ഉരുട്ടി എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഇത് ഫുള്ള് നമ്മൾക്കിതുപോലെ ഒന്ന് ബോൾസാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷം ചൂടായ എണ്ണയിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. ഇതുപോലെ ഇങ്ങനെ തിരിച്ചും മറിച്ചും എല്ലാം ഇട്ടിട്ട് ചെറിയ ചൂടിലിട്ടിട്ട് എണ്ണയിലിട്ട് നല്ലപോലെ വറുത്തെടുക്കണം. 2 സൈഡും എല്ലാം നല്ലപോലെ ചുറ്റും നല്ലപോലെ മൊരിയിച്ചെടുക്കുക. അപ്പോൾ മാത്രമേ ഇതിൻ്റെ ഉള്ളെല്ലാം ശരിക്കും വെന്ത് കിട്ടുള്ളൂ. ഒരു 2-3 മിനിറ്റിൽ ശരിക്ക് ആയി വരും. ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ മറ്റേ സൈഡും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. എല്ലാ സൈഡും നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഇത് ചായയുടെ കൂടെ എല്ലാം കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. വൈകുന്നേരം ചായയുടെ കൂടെയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. ഇതൊരു 2-3 മിനിറ്റിൽ നമ്മൾക്ക് ആദ്യം വറുക്കാനായിട്ട് ഇട്ടത് റെഡിയാക്കി കിട്ടും. 2 സൈഡും നല്ലപോലെ മൊരിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ചൂടായ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചൂടായ എണ്ണയിൽ നിന്ന് കോരി മാറ്റുമ്പം നല്ലപോലെ ഒന്ന് എണ്ണ കളഞ്ഞിട്ട് എടുക്കുക.
നല്ലപോലെ എണ്ണ മാറ്റി നമ്മൾക്കൊരു അരിപ്പ പോലെയുള്ളൊരു പാത്രത്തിലേക്ക് വറുത്ത് കോരി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എണ്ണയെല്ലാം ശരിക്ക് പോയി കിട്ടും. ഇപ്പോൾ ദാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ഇത് കോരി എടുത്തു കഴിഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക്, ഹോളുള്ള വേറൊരു പാത്രത്തിലേക്ക് നല്ലപോലെ ഒന്ന് കോരി മാറ്റുക. ഇപ്പോൾ അതായത് എണ്ണയെല്ലാം കളഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് എണ്ണയെല്ലാം കളഞ്ഞ് നല്ലപോലെ ഒന്ന് ഫിൽട്ടർ ചെയ്ത് എടുക്കണം. ഒട്ടും എണ്ണയില്ലാതെ നമ്മൾക്കിത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോരി എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും എണ്ണയില്ലാതെ നമ്മൾക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇത് ഫസ്റ്റത്തെ എടുത്തു കഴിഞ്ഞതിന് ശേഷം അടുത്തതും കൂടി നമ്മൾക്ക് വറുത്തെടുക്കാം. അപ്പോൾ അതാ പെട്ടെന്ന് തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന പലഹാരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനിയും ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടും നല്ല ഈസി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വേറൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും താങ്ക്സ് ഫോർ വാച്ചിങ്.